പറഞ്ഞാൽ നമ്മളെങ്ങനെ സാധിച്ചു കൊടുക്കാതിരിക്കുക. ഞാനതങ്ങ് സാധിച്ചു കൊടുത്തു. കണ്ടില്ലേ പിള്ളേരുടെ സന്തോഷം. ഓൺലൈനിൽ നിന്നും ഒരുപാട് കാശൊന്നും മുടക്കാതെ നമ്മുടെ വീട്ടിൽ സിമ്പിൾ ആയിട്ട് ഒരു സ്ലൈം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് വേണ്ടി ഇനി ഒരു കോംപ്രമൈസിങ് ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഒന്നല്ല 2 സ്ലൈമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ആക്ടിവേറ്റർ ആയിട്ട് നമ്മൾ ബോറാക്സും യൂസ് ചെയ്യും, ഒന്ന് നമ്മൾ സോപ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലുള്ള സോപ്പ് പൊടി. പിന്നെ 2 ഡിഫറെൻറ്റ് സ്ലൈം ആയതുകൊണ്ട് നമ്മൾ 2 കളറാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഗ്രീൻ എടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ എടുക്കുന്നത് റെഡ് കളറാണ് കേട്ടോ. പിന്നെ ഈ കളറൊന്നും നമുക്ക് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കളർ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കളറോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഫാബ്രിക് പെയിൻറ്റോ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമുക്കൊരു സ്ലൈം ഉണ്ടാക്കാനുള്ള ഒരു പാത്രം വേണം. പിന്നെ വേണ്ടത് നമുക്ക് വെള്ളമാണ് കേട്ടോ. നമ്മുടെ ഇളം ചൂടുള്ള വെള്ളമായാലും കുഴപ്പമില്ല, നമുക്ക് വെള്ളം വേണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലൈം ഉണ്ടാക്കാനായിട്ട് ഒരു ബൗൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ കളർ സ്ലൈമാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ കളർ സ്ലൈമിന് വേണ്ടിയിട്ട് നമുക്ക് ഗ്രീൻ കളർ ഗം എടുക്കാം. ഇവിടെ ഞാൻ 4 ഗ്രീൻ കളർ ഗമ്മാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓരോന്നും 20 ml ആണ്. അപ്പോൾ ടോട്ടൽ 80 ml ഗ്രീൻ കളർ ഗമ്മാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രീൻ കളർ ഗമ്മ് നമ്മൾ ബൗളിലോട്ട് ഒഴിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബോട്ടിലുള്ള ഗമ്മ് ഓരോന്നായിട്ട് നമ്മുടെ ബൗളിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 4 ബോട്ടിലുള്ള ഗമ്മും നമ്മുടെ ബൗളിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളമാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളം ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ എത്ര ഗമ്മ് യൂസ് ചെയ്തോ അതിന് ഇരട്ടിയാണ് നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ 4 ബോട്ടിൽ ഗമ്മ് ആഡ് ചെയ്യുമ്പോൾ 8 ബോട്ടിൽ വെള്ളം ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതേ ബോട്ടിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓരോ ബോട്ടിൽ വെള്ളമായിട്ട് നമ്മുടെ ഈ ഗമ്മിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ 8 ബോട്ടിൽ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഗമ്മിൻ്റെ കളർ പോരാ, എക്സ്ട്രാ കളർ വേണം, ഇത്തിരി ഡാർക്ക് കളർ ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കളറോ അല്ലെങ്കിൽ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഫാബ്രിക് പെയിൻ്റാണ് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ, എനിക്ക് പറ്റിയ തെറ്റാണ്, അത് ബബിളായിട്ട് വന്നു. അപ്പോൾ അത് മിക്സ് ചെയ്തെടുക്കാൻ നന്നായി ഞാൻ പാടുപെട്ടു. നന്നായി ഇളക്കിയിട്ടാണ് കേട്ടോ അത് മിക്സ് ആയത്, നല്ല ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗമ്മിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ടാക്കുന്ന ആക്ടിവേറ്റർ ആണ്. ആക്ടിവേറ്റർ ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത് ബോറാക്സ് ആണ് കേട്ടോ. ഈ ഗമ്മ് രണ്ടിലും സെയിം ആയിരിക്കും, പക്ഷേ ആക്ടിവേറ്റർ ആണ് ഇവിടെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആക്ടിവേറ്റർ ആയിട്ട് ബോറാക്സ് യൂസ് ചെയ്യും. ഈ ബോറാക്സ് നമ്മൾ വെള്ളത്തിൽ, ഇളം ചൂട് വെള്ളമാണെങ്കിലും കുഴപ്പമില്ല, ഈ വെള്ളത്തിൽ നന്നായി ആഡ് ചെയ്യും. 1 സ്പൂൺ ബോറാക്സ് മതിയാവും. അത് നന്നായി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഒരു തരിയും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് അത് ഇളക്കി മിക്സ് ചെയ്യണം. ഇതേ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ, തരികളൊക്കെ പോയി നന്നായി മിക്സ് ആയിട്ടുണ്ട് ബോറാക്സ്. ഈ ബോറാക്സ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഈ വളണ്ടിപ്പോ അങ്ങനെയുള്ള കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ പിന്നെ ഓൺലൈനായിട്ടും കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത്ര എമൗണ്ട് ഒന്നുമില്ല, 10-20 രൂപയ്ക്ക് വാങ്ങിച്ചാലും മതിയാവും. ഇതേ നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആക്ടിവേറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആക്ടിവേറ്റർ നമ്മുടെ ഗമ്മിലോട്ട് ആഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഗമ്മ എടുത്തു, എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ 2 കൈ വെച്ചിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യും. കാരണം നമ്മൾ ആക്ടിവേറ്റർ ഒഴിക്കുന്നതിനോടൊപ്പം നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്യുമ്പോഴാണ് സ്ലൈം നന്നായി വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഡ്രോപ്പ് ആയിട്ട് ആക്ടിവേറ്റർ നമ്മുടെ ഗമ്മിലോട്ട് ആഡ് ചെയ്യുന്നു, എന്നിട്ട് മിക്സ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചുറ്റുമാക്കുന്ന രീതിയിൽ ആഡ് ചെയ്യണം, എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ഈ മിക്സ് ചെയ്യും തോറുമാണ് നമുക്കിങ്ങനെ കട്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആയിട്ടില്ല, അപ്പോൾ ഇനിയും നമ്മൾ ആക്ടിവേറ്റർ ഒഴിച്ചുകൊണ്ടിരിക്കണം. ഈ ആക്ടിവേറ്റർ ഒഴിക്കും തോറും കട്ടിയായിക്കൊണ്ടിരിക്കും. നമുക്ക് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് ആ കട്ടിയുടെ ആ ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ദേ ഇപ്പം നന്നായി കട്ടിയായിട്ട് വരുന്നത് കണ്ടില്ലേ ഫ്രണ്ട്സ്. ദേ നമ്മുടെ സ്ലൈം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ ആക്ടിവേറ്റർ നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഈ ആക്ടിവേറ്ററാണ് നമ്മുടെ സ്ലൈമിൻ്റെ മെയിൻ സംഭവം കേട്ടോ, ഘടകം. അപ്പോൾ ആക്ടിവേറ്റർ ഒഴിക്കും തോറും നമ്മളുടെ സ്ലൈം റെഡിയായി വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. ദേ നോക്കൂ, സ്ലൈമിൻ്റെ ഒരു വിധം ആയി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മളുടെ സ്ലൈം റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്പൂൺ അവിടെ വെച്ച് നമ്മുടെ കൈ കൊണ്ട് തന്നെ സ്ലൈം മിക്സ് ചെയ്യാണ് കേട്ടോ. ദേ മിക്സ് ചെയ്തിട്ട് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, ആ പാത്രത്തിലുള്ളതൊക്കെ ഒട്ടിപ്പിടിക്കാതെ നമ്മുടെ കൈ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലൈം, അടിപൊളി സ്ലൈം, ജ്യൂസി സ്ലൈം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലൈം ഒന്നുകൂടെ നമ്മൾ ചെറുതായിട്ടൊന്നുകൂടെ ഒരു ഒട്ടൽ ഫീൽ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്യുന്നുണ്ടേ. സൂപ്പറായിട്ടില്ലേ. ഇതൊക്കെ ആദ്യം നമ്മൾ കയ്യിൽ പെട്ടതാട്ടോ. ഇതേ നല്ല ജ്യൂസി ടൈപ്പായിട്ടുള്ള സ്ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് എത്ര വേണമെങ്കിൽ നീട്ടാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ടില്ലേ. കയ്യിൽ ഇത് നേരത്തെ ഒട്ടിപ്പിടിച്ചതാട്ടോ, ഇപ്പം ഒട്ടലൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാം. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ സ്ലൈം കളിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഏട്ടൻ്റെ മോനൊക്കെ ഉണ്ടേ, അവനൊക്കെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. കൈ നമ്മൾ അവൻ കൈ വെക്കുകയാണേ. അപ്പോൾ നമ്മളെ കൈ നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ കൈയുടെ ഇംപ്രഷൻ മൊത്തം അതിനകത്ത് വരും. കുട്ടികൾക്കൊക്കെ കളിക്കുന്നത് നല്ല രസമായിരിക്കില്ലേ? ഞാൻ നോക്ക് സൂപ്പറായിട്ട് അവന് നല്ല ഇഷ്ടമായി. അവനവൻ്റെ കൈ വെച്ച് നോക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവനെ വെച്ചിട്ട് മതിയാവുന്നില്ല. അവൻ നല്ല ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ബൊറാക്സ് യൂസ് ചെയ്തിട്ടുള്ള സ്ലൈം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി നമ്മൾ നെക്സ്റ്റ് എന്താണ്, നമ്മൾ സോപ്പ് പൂട്ടി വെച്ചിട്ടുള്ള സ്ലൈമാണ് കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ റെഡ് കളർ ഗമ്മാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ റെഡ് കളർ ഗമ്മ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു ബൗളിൽ എടുക്കുക. അതിനുശേഷം ഈ ഗമ്മിൻ്റെ ഇരട്ടി അളവിൽ വെള്ളം ആഡ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ കളർ സൊല്യൂഷൻ ആഡ് ചെയ്യണമെങ്കിൽ കളർ സൊല്യൂഷൻ ആഡ് ചെയ്യാം. അതിന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മളിനി ആക്ടിവേറ്ററാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു ബൗളിൽ വെള്ളം എടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ സോപ്പ് പൊടി അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. തരികളൊന്നും ഇല്ലാതെ നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ സോപ്പ് പൊടി യൂസ് ചെയ്തിട്ടുള്ള ആക്ടിവേറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പതയൊക്കെ ഉണ്ട്, അതൊന്നും സാരമില്ല. ഇനി അത് നമുക്ക് നമ്മുടെ ഗം മിക്സ്ചറിലേക്ക് പതിയെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചായിട്ട് നമ്മുടെ ആക്ടിവേറ്റർ ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ബൊറാക്സിനെ പോലെ അല്ല കേട്ടോ, കുറച്ച് ടൈം എടുക്കുന്നുണ്ട് ഒന്ന് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് എന്തായാലും ബൊറാക്സ് ആണ്. അതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് സ്ലൈം ഉണ്ടാക്കി എടുക്കാം. കുറച്ച് ലേറ്റ് ആയാലും നമ്മുടെ സ്ലൈം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് പൊടി യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ ബൊറാക്സ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ബൊറാക്സ് യൂസ് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ 2 സ്ലൈം നമ്മുടെ കുട്ടിപ്പട്ടാളത്തിന് നമുക്ക് കൊടുക്കാം. അവരെന്തൊക്കെയാണ് ചെയ്യണമെന്ന് കാണാം. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.